1967 പ്രദർശനത്തിനെത്തിയ ഉദ്യോഗസ്ഥ മലയാളത്തിലെ ആദ്യത്തെ മൾട്ടി സ്റ്റാർ ചിത്രമായിരുന്നു. സത്യൻ, പ്രേംനസീർ, മധു, KP ഉമ്മർ, ഷീല, ശാരദ, വിജയനിർമ്മല തുടങ്ങിയ ഒരു വലിയ താരനിര തന്നെ ഈ ചിത്രത്തിലുണ്ടായിരുന്നു. ഈ ചിത്രം സംവിധാനം ചെയ്തത് പിൽക്കാലത്ത് CID നസീർ പോലുള്ള ചിത്രങ്ങളിലൂടെ പ്രശസ്തനായ വേണുവാണ്. അദ്ദേഹം ഈ അടുത്ത കാലത്ത് അന്തരിച്ചു. ഭാർഗവി നിലയത്തിലെ നായിക കഥാപാത്രത്തിന് ശേഷം വിജയനിർമ്മലയ്ക്ക് ലഭിച്ച ഏറ്റവും നല്ല കഥാപാത്രമായിരുന്നു ഉദ്യോഗസ്ഥയിലേത്. പ്രേംനസീറിനോടൊപ്പം കളിച്ചിരി മാറാത്ത പെണ്ണെ എന്ന ഗാനരംഗത്ത് വിജയനിർമ്മലയാണ് പ്രത്യക്ഷപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും അധികം ചിത്രങ്ങൾ സംവിധാനം ചെയ്ത വനിത എന്നാണ് ഗിന്നസ് ബുക്ക് ഇവരെ വിശേഷിപ്പിക്കുന്നത്. മലയാളത്തിൽ കവിത എന്ന ചിത്രത്തോടൊപ്പം 47ഓളം ചിത്രങ്ങൾ ഈ ആന്ധ്രാപ്രദേശുകാരി സംവിധാനം ചെയ്തു. യൂസഫ് അലി ബാബുരാജ് സഖ്യമൊരുക്കി ദാസേട്ടൻ പാടി മനോഹരമാക്കിയ പ്രണയഗാനം നമുക്കൊന്നുകൂടി കേൾക്കാം. കളിച്ചിരി മാറാത്ത പെണ്ണേ, കവിളിണ ചുവന്നിട്ടും കടമിഴി കറുത്തിട്ടും, കവിളിണ ചുവന്നിട്ടും കടമിഴി കറുത്തിട്ടും, കളിച്ചിരി മാറാത്ത പെണ്ണേ. മലരമ്പനായിരം മണിവില്ലൊടിഞ്ഞല്ലോ, കവിളത്ത് മഴവില്ല് വിരിഞ്ഞല്ലോ. മലരമ്പനായിരം മണിവില്ലൊടിഞ്ഞല്ലോ, കവിളത്ത് മഴവില്ല് വിരിഞ്ഞല്ലോ. മധുരിത ജീവിതമാകന്തവനികയിൽ മധുമാസ പുലർകാലമണഞ്ഞല്ലോ. മധുരിത ജീവിതമാകന്തവനികയിൽ മധുമാസ പുലർകാലമണഞ്ഞല്ലോ. കളിച്ചിരി മാറാത്ത പെണ്ണേ, കവിളിണ ചുവന്നിട്ടും കടമിഴി കറുത്തിട്ടും, കളിച്ചിരി മാറാത്ത പെണ്ണേ. കടമിഴിത്തടാകത്തിൽ കരിമീനിളകിയല്ലോ, അധരത്തിൽ തേനലകൾ തുളുമ്പിയല്ലോ. കടമിഴിത്തടാകത്തിൽ കരിമീനിളകിയല്ലോ, അധരത്തിൽ തേനലകൾ തുളുമ്പിയല്ലോ. മലരിതൾ പോലുള്ള മനസ്സിനകത്തു നിന്നു അനുരാഗ സംഗീതമുതിർന്നല്ലോ. മലരിതൾ പോലുള്ള മനസ്സിനകത്തു നിന്നും അനുരാഗ സംഗീതമുതിർന്നല്ലോ. കളിച്ചിരി മാറാത്ത പെണ്ണേ, കവിളിണ ചുവന്നിട്ടും കടമിഴി കറുത്തിട്ടും, കവിളിണ ചുവന്നിട്ടും കടമിഴി കറുത്തിട്ടും, കളിച്ചിരി മാറാത്ത പെണ്ണേ, കളിച്ചിരി മാറാത്ത പെണ്ണേ. 1970 പ്രദർശനത്തിനെത്തിയ മേരാ നാം ജോക്കർ രാജ് കപൂറിൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു. 6 വർഷത്തോളം എടുത്താണ് അദ്ദേഹം ഈ ചിത്രം പൂർത്തീകരിച്ചത്. റിലീസാകുമ്പോൾ ചിത്രത്തിൻ്റെ ദൈർഘ്യവും 6 മണിക്കൂറായിരുന്നു. 2 ഇൻ്റർവെല്ലുകൾ ഉണ്ടായിരുന്നു ചിത്രത്തിന്. വിരസമാകുന്നു എന്ന് കണ്ടപ്പോൾ ദൈർഘ്യം വെട്ടിക്കുറച്ചു. എന്നിട്ടും ചിത്രം ഒരു വിജയമായില്ല. എന്നാലും ചിത്രത്തിലെ എല്ലാ ഗാനങ്ങളും ഒന്നഴിയാതെ അനശ്വരങ്ങളായി. ശങ്കർ ജയകിഷൻ ടീമിൻ്റെ പാട്ടുകൾ ആ വർഷത്തെ എല്ലാ അവാർഡുകളും നേടിയെടുത്തു. മുകേഷിൻ്റെ ശബ്ദത്തിലെ ശോകഛായ മുഴുവൻ വെളിപ്പെടുത്തുന്ന ജീനായ മർനായ